വിശുദ്ധ വേദപുസ്തകത്തിൽ ധാരാളമായി ഉപയോഗിച്ചിട്ടുള്ള ഒരു പദമാണ് ബ്ലസ്സഡ് അഥവാ അനുഗ്രഹിക്കപ്പെട്ടവർ എന്നത്. ബ്ലസ്സഡ് എന്നതിൻ്റെ ഗ്രീക്ക് പദമാണ് മക്കാറായോസ്. മക്കാറായോസ് ഗ്രീസിലെ ഒരു ദ്വീപിൻ്റെ പേരായിരുന്നത്രേ. ആ ഇടത്ത് എല്ലാം സുഭിക്ഷമായി ഉള്ളതിനാൽ ബ്ലസ്സഡ് ഐലൻഡ്, അനുഗ്രഹീത ദ്വീപ് എന്നറിയപ്പെട്ടു. അവിടെ താമസിക്കുന്നവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ മറ്റൊരിടം തേടി പോകേണ്ടതില്ലായിരുന്നു. അത്രമാത്രം ആ ദ്വീപിലെ പ്രകൃതി വിഭവങ്ങൾ സമ്പന്നമായിരുന്നു. ജീവിതം ആസ്വദിക്കുവാൻ ആവശ്യമായതെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഇതിൽ നിന്ന് നമുക്കൊരു പാഠം ഉൾക്കൊള്ളുവാനുണ്ട്. നാം നമ്മുടെ യേശു കർത്താവിൽ വിശ്വസിക്കുന്ന നിമിഷം അവൻ നമ്മുടെ രാജാവാകുകയും നാം അവൻ്റെ രാജ്യത്തിൽ ജീവിക്കുവാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഈ ലോകത്തിൽ നാം അന്യരും പരദേശികളുമെങ്കിൽ ക്രിസ്തു യേശുവിൻ്റെ രാജ്യത്തിൽ നാം രാജ്യത്തിൻ്റെ പുത്രീപുത്രന്മാരാണ്. പുത്രീപുത്രന്മാർ എന്ന നിലയ്ക്ക് രാജ്യത്തിൻ്റെ അവകാശത്തിന് ഓഹരിക്കാരുമാണ്. നമ്മുടെ ആവശ്യങ്ങൾ കണ്ടെത്താൻ ഈ അനുഗ്രഹിക്കപ്പെട്ട ദ്വീപ് ഉപേക്ഷിച്ച് മറ്റെവിടെയെങ്കിലും പോകേണ്ടതില്ല. ഈ രാജ്യത്തിലുള്ള ഒരു വ്യവസ്ഥയത്രേ മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക എന്നത്. രാജ്യത്തിൻ്റെ മക്കൾ എന്ന നിലയ്ക്ക് രാജ്യത്തിൻ്റെ നിലയും വിലയും മനസ്സിലാക്കി രാജ്യത്തിൻ്റെ അന്തസ്സിനനുസരിച്ച് അന്തസ്സുള്ളവരായി ജീവിക്കുന്നവരായിരിക്കണം. രാജ്യത്തിൻ്റെ നീതി എന്നത് രാജാവിനെ പ്രസാദിപ്പിച്ച് ജീവിക്കുക എന്നതാണ്. രാജാവിനെ പ്രസാദിപ്പിക്കണമെങ്കിൽ രാജാവിൻ്റെ തിരുഹിതം മനസ്സിലാക്കണം. ഇങ്ങനെ നാം അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ അവൻ തരുന്ന വാഗ്ദാനം അത്രേ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. ക്രിസ്തു രാജ്യത്തിൽ നാം ജീവിക്കുന്നു എന്ന കാരണത്താൽ സ്വർഗസ്നായ നമ്മുടെ പിതാവ് ഇതൊക്കെയും നമുക്കാവശ്യമെന്നറിയുന്നു. നമുക്കാവശ്യമുള്ളത് ഇന്നതെന്ന് നാം യാചിക്കും മുമ്പേ നമ്മുടെ പിതാവ് അറിയുന്നു. ഇന്ന് നാം അനുഭവിക്കുന്ന നന്മകൾ, നമുക്കുള്ള അനുഗ്രഹങ്ങൾ നമ്മുടെ ആവശ്യങ്ങളറിഞ്ഞ് നമ്മുടെ കർത്താവ് തന്നിരിക്കുന്നവയാണ്. 31 സങ്കീർത്തനത്തിൻ്റെ 19 വാക്യം ഇങ്ങനെ, നിൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺകെ നീ പ്രവർത്തിച്ചതുമായ നിൻ്റെ നന്മ എത്ര വലിയതാകുന്നു. ഹൗ ഗ്രേറ്റ് ഈസ് ദൈ ഗുഡ്നെസ്.